പലപ്പോഴും പ്രസവം നോർമലായി എന്ന് പറഞ്ഞാൽ അത് കേൾക്കുന്നവർക്ക് എല്ലാവർക്കും ഒരു സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ എല്ലാം സ്മൂത്തായിട്ട് പോകുന്നുണ്ടാവും, എല്ലാ കാര്യങ്ങളും പ്രശ്നമൊന്നുമില്ലാതെ പ്രസവ സമയത്ത് പോയി. ലാസ്റ്റ് മൊമെന്റിൽ, പ്രസവിക്കുന്നതിന് തൊട്ട് മുമ്പേ എന്തെങ്കിലും കാരണം കൊണ്ട് ആ കുട്ടി പുറത്തേക്ക് വരാതിരുന്നാൽ അന്നേരം ആ സമയത്ത് ഉണ്ടാവുന്ന ഡിസ്ട്രെസ് അത് ഒബ്സ്റ്റട്രീഷ്യൻ അല്ലെങ്കിൽ ഈ ഒരു പ്രസവത്തെ ഡീൽ ചെയ്യുന്ന ഒരു ഡോക്ടർ എന്ന നിലക്ക് വളരെയധികം കൂടുതലാണ് നമ്മൾക്കുണ്ടാവുന്ന ഡിസ്ട്രെസ്. പ്രത്യേകിച്ചും അതുപോലെ തന്നെ പ്രസവിക്കുന്ന ലേഡിക്കും അതൊരു വല്ലാത്തൊരു സിറ്റുവേഷനാണ്, ലാസ്റ്റ് മൊമെന്റിൽ കുട്ടി വരാതിരിക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഹെൽപ്പ് ഔട്ട് ചെയ്യാൻ യൂസ് ചെയ്യുന്ന രണ്ട് ഉപകരണങ്ങളാണ് വാക്വം കപ്പ് ആൻഡ് ഫോർസെപ്സ്. ഇതിനെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഹലോ, ഞാൻ ഡോക്ടർ നാസർ, സീനിയർ കൺസൾട്ടൻ്റ് ഗൈനക്കോളജി. നിങ്ങൾ കേട്ടിരിക്കും ഫോർസെപ്സ് ഡെലിവറി ആയിരുന്നു, അല്ലെങ്കിൽ വാക്വം ഡെലിവറി ആയിരുന്നു, അല്ലെങ്കിൽ കപ്പ് വെച്ച് വലിച്ചെടുത്തായിരുന്നു കുട്ടിയെ. ഇങ്ങനെയൊക്കെയാണ് സാധാരണ പറയാറ്. എപ്പോഴാണ് ഇത് സംഭവിക്കുന്നത്? എന്തെങ്കിലും കാരണം കൊണ്ട് മദറിന് പ്രസവിക്കുന്ന ലേഡിക്ക് ഫോർ എക്സാമ്പിൾ അസുഖം ഉണ്ടെങ്കിൽ, അതിൽ ഹാർട്ട് ഡിസീസ് അല്ലെങ്കിൽ പ്രഷർ കൂടുതലാണെങ്കിൽ അവർക്ക് കൂടുതൽ സ്ട്രെയിൻ ചെയ്യാൻ പറ്റില്ല. ആ സ്ട്രെയിൻ ചെയ്താൽ അവരുടെ ആ അസുഖത്തെ കൂട്ടും. നമ്മൾക്ക് ഹെൽപ്പ് ഔട്ട് ചെയ്യേണ്ട ആവശ്യമാണ്. അതിന് ഈ ഇൻസ്ട്രുമെന്റ്സ് ഉപയോഗിക്കാറുണ്ട്. കൂടുതൽ സമയമെടുത്ത് പ്രസവമാണെങ്കിൽ അപ്പോഴേക്ക് ആള് ക്ഷീണിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ആ സമയത്ത് സ്ട്രെയിൻ ചെയ്യാനൊന്നും അവർക്ക് പറ്റില്ല. ആ സമയത്ത് ഉപകരണങ്ങൾ ഉപയോഗിക്കാറുണ്ട്. മൂന്നാമത്തെ ഒരു കണ്ടീഷൻ, എല്ലാം പ്രോഗ്രസ് ചെയ്ത് പോകുന്നു, മുഴുവനായിട്ടും ഗർഭപാത്ര മുഖം വികസിച്ച് കഴിഞ്ഞു, ആ സമയത്ത് കുട്ടിയുടെ മിടുപ്പിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ ഡെലിവറി സ്പീഡപ്പ് ചെയ്യാനും ഈ ഇൻസ്ട്രുമെന്റ്സ് യൂസ് ചെയ്യാറുണ്ട്. പലപ്പോഴും നമുക്ക് ഒരു സംശയം ഉണ്ടാകും, ഇത് സേഫാണോ, കോംപ്ലിക്കേഷൻ ഉണ്ടാക്കൂലേ എന്നൊക്കെ ഉള്ളു. പക്ഷേ ഞാൻ വ്യക്തമായിട്ട് പറയാം, ഇത് സേഫാണ് ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ. ഞാൻ ജസ്റ്റ് ആ ഇൻസ്ട്രുമെന്റ്സ് ഒന്ന് കാണിക്കാം. സാധാരണ ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ് വാക്വം കപ്പ് എന്ന് പറയുന്നത്. ഇതൊരു സിലിക്കോൺ അതാണ്. ഈ ഭാഗം ജനിക്കുന്ന കുട്ടിയുടെ തലയുടെ പുറകിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഈ അറ്റത്തെ ഒരു എയർ വലിച്ചെടുക്കുന്ന സെക്ഷനിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ ഇതോടെ നല്ല പിടുത്തം ഇവിടെ പിടിക്കും. ആ സമയത്ത് തന്നെ അമ്മയോട് സ്ട്രെയിൻ ചെയ്യാൻ പറയും. അവരുടെ എഫേർട്ടോടുകൂടി പ്രസവ വേദന വരുന്ന സമയത്ത് മെല്ലെ കുട്ടിയെ അതിനെ വലിച്ചെടുക്കുന്നതാണ് ഈ ഉപകരണം ഉപയോഗിക്കുന്നത്. പക്ഷെ ഇതിനു മുമ്പേ യോനി ഭാഗത്ത് ഒരു മുറിവ് ഉണ്ടാക്കുന്നതാണ് ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പേ. നമ്മൾ എപ്പിസിയോട്ടി എന്ന് പറയും, ഒരുവിധം പ്രസവത്തിനൊക്കെ അത് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ചില കണ്ടീഷൻസ് നമ്മൾ സാറ്റിസ്ഫൈഡ് എന്ന് പറയാതെ ഗർഭാശയ മുഖം പൂർണ്ണമായും വികസിച്ചിരിക്കണം, കുട്ടിയുടെ തല വളരെയധികം താഴത്തെത്തിയിരിക്കണം, കുട്ടിയുടെ വെള്ളം പൊട്ടിപ്പോയിരിക്കണം, ഇങ്ങനെയുള്ള കുറച്ച് കണ്ടീഷൻസ് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ ഉപകരണം നമ്മൾ ഉപയോഗിക്കാറുള്ളൂ. രണ്ടാമത് ഉപയോഗിക്കുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ് ഫോർസെപ്സ് എന്ന് പറയും. രണ്ട് മെറ്റാലിക് ബ്ലേഡാണിത്. ഇതിന് ഒരു സ്പൂൺ ഷേപ്ഡ് ബ്ലേഡാണ്. ഇതിങ്ങനെ അറ്റാച്ച് ചെയ്തിട്ട് കുട്ടിയുടെ തലക്ക് ചുറ്റും ഈ ഉപകരണം ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മെല്ലെ വലിച്ചെടുക്കുകയാണ് ഈ ഇൻസ്ട്രുമെന്റ് കൊണ്ട് ചെയ്യുന്നത്. ഇത് അത്ര കോമൺ ആയിട്ട് യൂസ് ചെയ്യാറില്ല. കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ വാക്വം കപ്പാണ്. ഇത് പ്രത്യേകിച്ച് യൂസ് ചെയ്യുന്ന ഒരു കുട്ടിക്ക് മാസം തികഞ്ഞിട്ടില്ല, ഒരു മാസത്തിലധികം ഇനിയും ഡേറ്റ് ഉണ്ട്, പക്ഷേ പ്രസവം എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു കുട്ടിയെ ഡെലിവർ ചെയ്യാൻ ഈ ഇൻസ്ട്രുമെന്റ് ആണ് ഉപയോഗിക്കുക. കാരണം എന്ന് വെച്ചാൽ കുട്ടിയുടെ തല ഇതിനകത്ത് വെൽ പ്രൊട്ടക്റ്റഡ് ആയിരിക്കും, കംപ്രഷൻ ഒന്നും വരില്ല. അതാണ് ഈ ഫോർസെപ്സ് ഉപയോഗിക്കുന്നത്. ഇതിലും സെയിം പ്രിൻസിപ്പിൾ തന്നെയാണ്. ആ മുറിവ് യോനി ഭാഗത്ത് ഉണ്ടാക്കും, അമ്മ സ്ട്രെയിൻ ചെയ്യുന്ന സമയത്ത് ഗർഭപാത്രം ചുരുക്കുന്ന സമയത്ത് മാത്രമാണ് ഇതിൽ പ്രഷർ കൊണ്ട് അപ്ലൈ ചെയ്യുന്നത് അല്ലെങ്കിൽ വലിച്ചെടുക്കുന്നത്. നോർമലി പ്രശ്നം വരാറില്ല. എന്തൊക്കെയാണ് വരാൻ സാധ്യതയുള്ള കോംപ്ലിക്കേഷൻസ് നോക്കാം. നേരത്തെ പറഞ്ഞ യോനി ഭാഗത്ത് മലദ്വാരത്തിൻ്റെ ഇടയ്ക്ക് ഒരു മുറിവ് ഇടാറുണ്ട്. ആ മുറിവ് ചിലപ്പം എക്സ്റ്റെൻഡ് ചെയ്ത് താഴേക്ക് പോയിട്ട് മലദ്വാരത്തിൻ്റെ മസിലേക്കും കൂടി എക്സ്റ്റെൻഡ് ചെയ്യുന്ന ഒരു സംഭവം പെരിനിയൽ ടയർ നമ്മൾ പറയും. നൂറിൽ ഒരാൾക്ക് ഒരു നോർമൽ ഡെലിവറി സമയത്ത് തന്നെ ഇങ്ങനത്തെ ഈ ടയറും താഴത്തേക്ക് എക്സ്റ്റെൻഡ് ടയർ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഈ വാക്വം കപ്പ് യൂസ് ചെയ്യുമ്പോൾ 100-ൽ 2 പേർക്ക് എന്നുള്ള രീതിയിൽ അത് വരാം. ചെറുതൊരു ശതമാനം മാത്രമേ കൂടുതലായിട്ട് വരുന്നുള്ളൂ. ഫോർസെപ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ മെറ്റാലിക് ബ്ലേഡ് യൂസ് ചെയ്യുന്നത് കുറച്ച് കൂടുതലാണ്. 100-ൽ 2 പേരെ ഗർഭിണികൾക്ക് ആ മുറിവ് താഴത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ കപ്പ് യൂസ് ചെയ്യുന്നത് കാരണം കുട്ടിയുടെ തലയിൽ പ്രസവിച്ചു കഴിഞ്ഞാൽ ഈ കപ്പിൻ്റെ റിമ്മിൻ്റെ മാർക്ക് ചിലപ്പോൾ കാണാറുണ്ട്. അത് 1-2 ദിവസം കൊണ്ട് സാധാരണ അത് ക്ലിയർ ആവുന്നതാണ്. പിന്നെ വേറെ വരുന്നൊരു പ്രശ്നമാണ് ഇങ്ങനെ വലിച്ചെടുക്കുന്ന സമയത്ത് തൊലിക്കടിയിൽ ചിലപ്പോൾ ചെറിയ ബ്ലീഡിങ്ങുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അതും പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല. വളരെ റെയറായിട്ട് ഇങ്ങനെ എടുത്ത കുട്ടികൾക്ക് മഞ്ഞപ്പിത്തത്തിൻ്റെ ഒരു പ്രശ്നവും കാണാറുണ്ട്. വാക്വം അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻ്റൽ ഡെലിവറി ഒരു അത്യാവശ്യ സമയത്ത് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. ജനറലി സേഫാണ്. അപ്ലൈ ചെയ്തുകൊണ്ട് കുട്ടിക്കോ അമ്മയ്ക്കോ ഒന്നും കാര്യമായിട്ടുള്ള പ്രശ്നം വരാറില്ല. ഈ രണ്ട് ഇൻസ്ട്രുമെൻറ്റിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്തത്. വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം.